ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് നെല്ലിയാമ്പതിയാണ്. തൃശ്ശൂരിനടുത്തുള്ള ഒരു ഹിൽ സ്റ്റേഷൻ, ഒരു 80 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് നെല്ലിയാമ്പതി. കുറച്ചധികം വ്യൂ പോയിൻസും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ. നമ്മൾ പാലേക്കര ടോള് കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് സ്ട്രെയിറ്റ് കുറച്ച് ദൂരം, അത് കഴിഞ്ഞ് നമുക്ക് പന്നിയങ്കര ടോള് വരും, വാണിയമ്പാറ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത്ര ടോ രണ്ട് ടോള് കൊടുക്കേണ്ട വന്നാലും കുഴപ്പമില്ല. നമ്മൾ അത്രയും നല്ലൊരു വഴിയോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്ലോക്കുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ പെട്ടെന്ന് എത്താൻ സാധിക്കും. നെല്ലിയാമ്പതി പോകുമ്പോൾ ആദ്യം കാണുന്ന ഒരു ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് പോത്തുണ്ടി ഡാമാണ്. നെല്ലിയാമ്പതി ഹില്ല് കയറുന്നതിന് മുന്നേ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നുമില്ല. 5 മണിക്ക് മുന്നേ ആയിട്ട് നമ്മൾ റിട്ടേൺ എത്തണമെന്നാണ് അവിടെ നിന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പോത്തുണ്ടി ഡാമിൽ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന ഈ ഒരു ടൈമിൽ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്ലാൻ മാറ്റി നേരെ നെല്ലിയാമ്പതി ഹിൽ ടോപ്പിലേക്കാണ് പോകുന്നത്. അതിനുശേഷം തിരിച്ച് വരുമ്പോൾ നമുക്ക് കയറാനുള്ള പ്ലാനിലാണ്. ഇപ്പോൾ നല്ലൊരു കൂളിംഗ് ഉള്ള ക്ലൈമറ്റാണ്, നല്ല തണുപ്പും അതുപോലെ തന്നെ അതിനൊത്ത കാറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എയിം തന്നെയാണ് ഇവിടെ ഈ ഡാമിൻ്റെ അടുത്ത് തന്നെ നിൽക്കാൻ. ഉണ്ണി അത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്, അവൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളിപ്പോൾ വണ്ടി സൈഡാക്കി ജസ്റ്റ് ഒന്ന് പോത്തുണ്ടി ഡാമിൻ്റെ ഒരു സൈഡ് വ്യൂ, താഴത്തെ നിന്നുള്ളൊരു സൈഡ് വ്യൂ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി തിരിച്ചതാണ്. ഇനി നമ്മൾ വണ്ടി നേരെ എടുത്ത് മുകളിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട്. അതെല്ലാം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. പോകുന്ന വഴികളിലെല്ലാം അത് കണ്ടു നിർത്തി എൻജോയ് ചെയ്തിട്ടാണ്, ആസ്വദിച്ചിട്ടാണ് നമ്മൾ പോയത്. ദേശക്കുട്ടി ഇവിടെ കള്ളടിച്ച് കിറങ്ങിയിരിക്കണ പോലെ ഇരിക്കുന്നുണ്ട്. ഒരു വികാരം ഒരു വിചാരം ഒന്നുമില്ല. ഇനി അടുത്ത സ്ഥലത്ത് എത്തുമ്പോഴാണ് ഇനി ഇവള് തലവൊക്ക. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഓറഞ്ചും പിന്നെ ഫാഷൻ ഫ്രൂട്ടും അതിൻ്റെ വലിയൊരു തോട്ടമാണ്. പക്ഷെ അവിടേക്ക് എൻട്രികളും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ നോക്കിയായിരുന്നു. അപ്പോൾ നേരെ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് വെച്ച് പിടിച്ചു. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയ്ക്കൊരു 12 മണിയോളമായി. അപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മളത് സൈഡാക്കി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം നേരെ വ്യൂ പോയിന്റിലേക്ക്. അങ്ങനെ അവസാനം നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലെത്തി. നമ്മൾ നല്ലൊരു സ്ഥലം നോക്കി വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീസൊക്കെ വരുന്നുണ്ട്, അത്ര അധികം തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇസക്കുട്ടി ഒന്ന് ഫ്രീ ആയി പുറത്തേക്ക് ഇറങ്ങി. ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെ വേറെ ഇഷ്യൂസോ അല്ലെങ്കിൽ കരച്ചിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അവളുടെ ഭാഗത്തു നിന്ന്. അവൾ ടോട്ടലി ഹാപ്പിയാണ്. ക്ലൈമറ്റ് കുറച്ചും കൂടിയും തണുപ്പും അല്ലെങ്കിൽ കാറ്റൊക്കെ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ ചവിട്ടിലേക്ക് തണുപ്പടിക്കാൻ സാധ്യത കൂടുതലാണ്. വേറെ മങ്കി ക്യാപ്പോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കയ്യിലുള്ളൊരു തുണി എടുത്ത് അവളുടെ തലയിൽ ഒന്ന് സെറ്റ് ചെയ്തു. ഇത് എത്ര നേരം അവളുടെ തലയിൽ ഇരിക്കുന്നു ഒരു ഐഡിയയില്ല. ഇവിടെ നിന്നൊരു 100 മീറ്ററോളം ഉണ്ട് നമ്മളുടെ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്താൻ. ശരിക്കും പറഞ്ഞാൽ അതൊരു സൂയിസൈഡ് പോയിന്റ് കൂടിയാണ്, ഇച്ചിരി കൂടി ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസും കൂടിയാണ്. പോകുന്ന വഴിയിൽ കുരങ്ങച്ചേട്ടന്മാരെയും പിന്നെ നല്ല വ്യൂവും നല്ല തേയിലത്തോട്ടമൊക്കെ കാണാം. നേരത്തെ പറഞ്ഞ പോലെ അവളുടെ തലയിലുള്ള തുണി അവൾ വലിച്ചു പറിച്ച് കളഞ്ഞു.
ഇപ്പോൾ വേറെ ഒരു ടൗലെടുത്ത് കെട്ടിയേക്ക. ഇത് ഇനി എന്തൊരു നേരം ഉണ്ടാവും എന്നറിയില്ല. പക്ഷെ കുറച്ച് പണിയാണ് അവളുടെ തലയിൽ അത് പിടിച്ചു നിർത്താന്നുള്ളത്. അങ്ങനെ നമ്മൾ സീതാർ കൊണ്ട് വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണ്. ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്ലൈമറ്റാണ്. നമ്മൾ ആ വ്യൂ ഒന്നുകൂടി നന്നായിട്ട് കാണാം. കുറച്ചും കൂടി അടുത്തേക്ക് പോവാണ്. ഇവിടെ ആ നെല്ലിമരം കാണാം. ഇവിടുത്തെ യുണീക്കായിട്ടുള്ളൊരു മരം എന്ന് പറഞ്ഞ് പറയും. ഇവിടെ എപ്പോഴും വന്നു കഴിഞ്ഞാൽ എല്ലാ ഫോട്ടോസിലും നെല്ലിയാമ്പതി വന്നിട്ടുള്ള എല്ലാവരും സെൽഫി ഇടുമ്പോൾ ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഇമേജ് മസ്റ്റാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലും തോറും നല്ല വ്യൂവും നല്ല കാഴ്ചകളാണ് ഇവിടുന്ന് കാണാനുള്ളത്. മുന്നൊന്നും ഇതുപോലെ വേലി കെട്ടി വെച്ച പോലെയൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കായിരുന്നു. അതിനുശേഷം ഒരു ഇച്ചിരി ഡേഞ്ചറും പിന്നെ ഇവിടെ എന്തോ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കണം ഇതുപോലെ വേലിയൊക്കെ വെച്ച് മരമൊക്കെ വെച്ച് കെട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈസക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അവള് ചിരി നിർത്തുന്നില്ല. കാരണം അവൾക്ക് ആ ഒരു ചുറ്റുപാടും അവിടുത്തെ വ്യൂവും എല്ലാ ആൾക്കാരെയൊക്കെ കണ്ടിട്ടാവണം. മൊത്തത്തിൽ അവൾ ഭയങ്കര ചിരിയും കളിയും ഓളിയിടലൊക്കെയ. ഇവിടെ വന്നപ്പോഴാണ് അവൾ ഒന്നും കൂടിയും ഒന്ന് ഇച്ചിരി കൂടി ഹാപ്പിയായിട്ട് കാണാൻ പറ്റിയത്. എന്തായാലും അടിപൊളിയാണ്, ഇവിടെ സൂപ്പറാണ്. നിങ്ങളെല്ലാവരും വരണം, അടിപൊളി പ്ലേസാണ്. നമ്മളിങ്ങനെ ഇവിടുത്തെ വ്യൂ ഒക്കെ നോക്കി നിൽക്കുമ്പോഴാണ് ബാക്കിലൊരു കൂട്ടുകാരൻ വന്ന് നിൽക്കുന്നത്. അതൊരു സിംഹപാലക്കുരങ്ങൻ. അവൻ ആ മരത്തമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് നിൽക്കുമ്പോഴാണ് പുറകിൽ ഒരു കോട മൂടിയ പോലത്തെ ഒരു അവസ്ഥ. ഞാൻ വിചാരിച്ചു ആദ്യം ഇത് കോട കയറി വരാമെന്ന്. പിന്നെയാണ് മനസ്സിലായത് നല്ല അസലും മഴ പെയ്യുന്നതെന്ന്. ആ മഴ പെയ്യണ ശബ്ദവും കേൾക്കായിരുന്നു. അങ്ങനെ മഴ പെയ്യുന്നത് ആസ്വദിച്ച് കണ്ട് നിൽക്കുന്നതുകൊണ്ട് സമയം പോയതറിഞ്ഞില്ല. ആ മഴ ചെറുതായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു തുടങ്ങി. ഇനി അവിടെ നിന്ന് ആ പന്തിയല്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾ വേഗം അവിടെ നിന്ന് തിരിച്ചു.
ഞാൻ ആ കൊടയൊന്നും കയ്യിൽ പിടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ കിട്ടുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഓടി ഓടി അങ്ങനെ വണ്ടിയിൽ അവിടെ എത്തി. അത് കഴിഞ്ഞപ്പോൾ ഈസ കുട്ടി അവിടെ പടായി. നമ്മളങ്ങനെ സീതാർകുണ്ട് വ്യൂ പോയിൻ്റൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ തിരിച്ചു. ഇനി കാണാനുള്ളത് ആ ഹാങ്ങിങ് ബ്രിഡ്ജും പിന്നെ കേശവമ്പാറയാണ്. അപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജ് ലക്ഷ്യമാക്കി നമ്മൾ നേരെ വിട്ടു. പോണ വഴിയിൽ നല്ല ഒടുക്കത്തം മഴയുണ്ടായിരുന്നു. ഞങ്ങളിവിടെ എത്തി, പക്ഷെ മഴ ഇവിടെ എത്തിയിട്ടില്ല. ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ ആ ഒരു എൻട്രിയിൽ എവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വേറെ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് കൂടെ നമുക്ക് കടന്ന് അപ്രതീക്ഷല്ല. ജസ്റ്റ് അവിടെ വ്യൂ ആണ്. പിന്നെ അരുവിയിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ജസ്റ്റ് അതൊന്ന് കണ്ട് തിരിച്ചു വരാമെന്ന് മാത്രം. പിന്നെ ഈ ഭാഗത്ത് വേറെ ലൊക്കേഷൻ അങ്ങനെ കാണാൻ പ്രത്യേകിച്ചില്ല. പിന്നെ ഈ റൂട്ട് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയുന്നുണ്ടായി, പക്ഷേ ടൈമില്ലാത്ത തന്നെ നമ്മളങ്ങോട്ട് പോയില്ല. ഇവിടെ കാപ്പിത്തോട്ടം ഒരുപാടുണ്ട്. കാപ്പിക്കുരു ഇവിടെ പല സ്ഥലങ്ങളിലും ഉണക്കാട്ടിരിക്കണ കാണാം. പക്ഷെ മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താ? നമ്മൾ ഇവിടെ നിന്ന് കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു. ഇനിയുള്ളത് കേശവൻപാറയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ണിങ്ങുടി കൂടെ ഉള്ളതുകൊണ്ട് അവിടേക്ക് പോകണോ പോകണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ചിലപ്പോൾ കയറാൻ ചാൻസ് കുറവാണ്. നമ്മൾ നേരെ ഇനി നമ്മൾ മുന്നേ പ്ലാൻ ചെയ്ത പോലെ ഡാം ഒന്ന് പോയി കണ്ട് അവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ വെച്ചിട്ട് നമ്മൾ വന്ന് പോവാണ്. നമ്മൾ മുന്നേ പ്ലാൻ ചെയ്ത പോലെ അടിവാരത്തെത്തി ഡാമെല്ലാം കണ്ട് അവിടുത്തെ വ്യൂവും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അടിയിലെത്തിയപ്പോൾ കുറച്ച് സമയം കൂടെ അതിക്രമിച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചാൻസ് അല്ലെങ്കിൽ ആ ഒരു വിഷ്വൽസ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. വരും വഴിക്കും പിന്നെ ടോട്ടലി എടുത്ത ഫോട്ടോസ് എല്ലാം ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.